Let's go. ഒന്നാമത്തെ മാത്രം ചാടിയില്ല ബാക്കിയെല്ലാം കൊട്ടെ ഒന്നാം മെമ്പർ എങ്ങട്ടാ? Enemies ahead. എടെ? ഒരു സ്കോഡ് ഉണ്ട്. ഇങ്ങോട്ടാ? അങ്ങോട്ട് തന്നെയാണ്. വേഗം കണ്ണെടുക്ക പൊട്ടിക്കേട്ടോ. അമ്മാരോട് എത്തൂല. ആര് വേറെ അങ്ങോട്ട്? 2 സ്കോഡ്. റൈറ്റിലൊന്ന് മുകളിലൊന്ന്. തിരിച്ചു വിടണോ? ഇപ്പൊ കൊടുക്കാം. അവിടെ ഇറങ്ങി. അയ്യോ വിട്ട്. ഫക്ക്. ഷോട്ട് ഗൺ ഇതാ. ഷോട്ട് ഗൺ. ഏതാ വീട്ടിൽ കയറി സ്റ്റേ ചെയ്യാ. എണ്ണ കിട്ടിയോ ക്രിസ്റ്റോ? ഇല്ല. M64 ഇതാ. വരുന്നുണ്ടേ. വരുന്നുണ്ട്. എങ്ങോട്ടാ? അവിടേക്ക് ഓട്ടോമാറ്റിക് കളിയിനകത്തുണ്ട് ഷോ. സെറ്റ് കളിയാണല്ലോ. അപ്പൊ എനിക്കൊന്ന് കിട്ടി. കളിക്കാരെ എനിക്ക് കൊടുക്കത്തില്ല. സീൻ കളിയാണ്ട്. തീർന്നോ? ഇല്ല ആളുണ്ട്. No life. Bro, put your life. എവിടെ? ആളെവിടെ?
ക്രിസ്റ്റോ ഇവിടെ Enemies ഞങ്ങളുടെ ahead. Where is enemy? Hold it. തീർന്നോ? ഇപ്പം തീർന്നേ മോനെ. 15 കിട്ടി വന്നു. I got supplies. ഇല്ല കിട്ടി ക്രിസ്റ്റോ. വണ്ടിയിൽ കിട്ടി. എനിക്ക് വന്നു. അറ്റം വെടിയും പൂര കഴിഞ്ഞിട്ടാണല്ലോ വരുന്നേ. ആളുടെ ബോട്ട് വിട്ടേക്ക്. Enemies ahead. കാണാൻ ചേച്ചി കിട്ടി. ബ്രിസ്റ്റോ കുറച്ച് 5 പോയിന്റ് ഉണ്ട് എടുക്കാൻ. 5 പോയിന്റ് ഉണ്ടോ? എന്തേലും ബൈക്കല്ല, അവിടെ വണ്ടി ഉണ്ട്. ഷെഡില് ഇതുണ്ട്, കാറ്. അതെടുത്തിട്ടാണ് അവൻ പോയേ. ഞാനുണ്ട് കേട്ടോ. ലൂട്ടായില്ലല്ലോ. ഫ്ലയറോ? തീർത്ത് I need a scope. I got supplies. എടാ എനിക്കാണ് 2x. സെറ്റ് പ്ലെയറാ വന്നിട്ടോ അവൻ. പാനലൊക്കെ സ്കിന്ന്. അവനാണോ വെപ്പൺ മാസ്റ്റർ? കളിക്കണ Get in the room. Excellent work. I got supplies. Let's go.
think we need to go to the base. Bro, I need 7 points to have only 16 bullets. Wow. Enemies ahead! Good game, good game. So, it's very cheap. Oh my. 8x. There is 8x. Seven points to Bro, number one, you have any 7 points to bullets? Number one, can you hear me? I need 7 points to. Thank you. Bro, you take. Why are you taking, bro? Let's go. Let's go. Bring up voice chat. Our voice chat is on, bro. Voice chat on ആണല്ലോ. സ്കോപ്പുണ്ടോ? Telescope. Anyone tried? I'm not driving. Anyone drive? I'm not driving. Oof. ഈ സെറ്റ് അമ്മാരാണെങ്കിലോ എന്റെ മോനെ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കണം. വണ്ടി രക്ഷയില്ല. രണ്ട് ഫ്ലെയറോ ക്രഷ് ചെയ്യാൻ പോണ്ടട്ടോ. വേണ്ട, നോ ക്രഷ് ചെയ്യണോ? നോ റഷ് എന്നൊന്നും പറയാൻ പറ്റില്ല. അവൻ റഷ് ചെയ്യാൻ പോണേ. ആണോ? ദൈവമേ, എങ്ങനെ നെക്സ്റ്റ് ലെയർമാർക്കില്ല 30 ബുള്ളറ്റുള്ളൂ. 3 നമ്പർ കട്ടായല്ലോ. അയ്യേ. Then our number 3 is offline. Stop. We need to cover him. Guy, cover him. ഒരു 2x ഉണ്ടോ?
ബ്രസ്റ്റോ നമുക്ക് കാരണം അപ്പുറത്തേക്ക് പോകേണ്ടി വരും കേട്ടോ. അല്ല ഇതുണ്ടോ സ്കോപ്പ് ഉണ്ടോ? 8x മാത്രം 2x എവിടെയോ പോയി. 2x പോയോ? ശേ 2x കാണായിരുന്നു. AW എടുത്തേ. ഞാൻ ആ ഓഗ് ഞാനും എടുത്ത്. മിക്കവാറും അപ്പുറത്തെ പാലത്തിലായിരിക്കും കളി. യെസ് ആണ് അങ്ങോട്ട് പോണം. ബ്രിഡ്ജിൽ നിൽക്കും കളി. ബ്രിഡ്ജിൽ തീരില്ല. ലെറ്റ്സ് ഗോ ബ്രോ. ലെറ്റ്സ് ഗോ. ഓക്കെ താങ്ക് യു. എന്താ? അല്ല അവൻ എനിക്ക് എക്സ്റ്റൻഡ് ബാഗ് തന്നു. അനീടെ ആ എക്സ്റ്റൻഡ് വണ്ടി എടുക്കണ്ട. അവൻ വന്നെങ്കിൽ ആ വണ്ടിക്ക് വരട്ടെ. നമുക്ക് ബോട്ട് എടുത്തു പോവാം. ബ്രോ ലെറ്റ്സ് ഗോ വിത്ത് ബോട്ട്. ദാറ്റ് ഈസ് ഗുഡ്. വി നീഡ് ടു ഗോ. Number 1, let's go. അവൻ വണ്ടി എടുത്ത്. Bro, no take the car. Let he come with the car. Need to go with boat. പുറത്ത് ആളൊക്കെ ഉണ്ടോ നോക്കി മെല്ലെ പോയായി. സെവൻ പോയിന്റ് ആണോ? 7 point ഒരു 10 കൊണ്ടം കിട്ടിയ കൊള്ളാം. ഇത് അവിടെ ഉണ്ട്. Number 3 online. Number 3 we need to go. നിക്കടാ പോലടാ. അല്ല ഹെൽപ്പ് അടിയേ. അവന്മാര് ബോട്ട് നോക്കണേ. അങ്ങനെ ബോട്ട് നോക്കണ്ട. ബോട്ട് നോക്കണേ. പോലീസ് വണ്ടി വാ വാ. നിക്കടാ. നിക്കടാ. We need to swim. പോവാം. ബ്രിഡ്ജ് ബ്ലോക്ക് ആയിരിക്കില്ലേ? Bridge was blocking. Stop there. Stop. My game is lagging like hell. The enemy is taking the boat. All boat is finished, bro. Stop there. Stop. Come. I will try. Come here. Let's go to boat. Come. Vada. എവിടെ? വിട്ടോ. എവിടുന്നാ പടി വന്നേ? കേക്കുന്നില്ലേ? ആയിരിക്കും. കൊടുക്കത്തിലാണ്. എങ്ങട്ടാ? ബോട്ടെടുത്ത് എപ്പോഴെങ്കിലും ഫേമസ് ഓടിക്കുക. വേമ്പ. ബോട്ടെടുത്ത് അടി കിട്ടൂലേ? Number 3, come. Come bro. I think he's offline. അവൻ ഓൺലൈൻ ആണല്ലോ. Cannot move. Oh shit. We are going, bro. Sorry. വിട്ടോ. Get to the safe zone ASAP.
ആ ആ ആ ഓ വലിയൊരു ഭാഗ്യം. Enemies ഇവിടെ ഒരു ahead. ടീം ഉണ്ടാവല്ലോ. സോണിലേക്ക് കൊണ്ടേ. ഓടാ. ആ വീട്ടിൽ ആളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അവന്റെ അവസ്ഥ ഓർക്കണേ, വണ്ടിയിൽ ഇറങ്ങാൻ പറ്റണം. കരയിലൊരു വണ്ടി. Enemies ahead. Enemies ahead. Enemies ahead. എണ്ണൂറ് 400 മീറ്റർ ഇനിയും പോവാണ്ട്. കയ്യോ കുറെ മരം കവറുള്ള കൊണ്ട് സീനില്ല. Enemies ahead. അങ്ങനെ ആളുണ്ടോ? ബെസ്റ്റ് ആളുണ്ടോ? കോടാ ലാഗ് ഉണ്ടല്ലോ. ചെയ്യല്ലോ. ബ്രിഡ്ജിൽ ആരുമില്ല. Enemies ahead. വീട്ടില Enemies ahead. Enemies ahead. Yeah, I see. കണ്ടോ? എവിടെ എവിടെ? അവനോക്കായി. ഒരു വണ്ടി വരുന്നുണ്ടേ. എന്റെ മോനെ അടിച്ചു അവൻ അടിച്ചു. ലെഫ്റ്റ് സൈഡ് പിക്ക്. അവനുണ്ട് റിവേല്.